ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ട്രാവ്ഡിൻ. ട്രാവ്ഡിൻ്റെ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ദിസ് ഈസ് കബീർ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് അമ്പോളിയിലാണ്. അമ്പോളിയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു വാട്ടർഫോൾസിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് കാണിച്ചു തരുന്നത്. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൻ എടുക്കുന്നുണ്ട്, കുത്തിയാണ്ട് പൊട്ടിച്ചോളി. അപ്പോൾ എങ്ങനെ നമുക്ക് വീഡിയോയ്ക്ക് പോലെ വായോ. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ ജില്ലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സിന്ധുദുർഗ ജില്ലയിൽ സാവന്ത്വാടി താലൂക്കിൽ അമ്പോളി എന്നുള്ള സ്ഥലത്ത്, അമ്പോളിയിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാട്ടർഫോൾസാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ഇവിടുത്തെ വാട്ടർഫോൾസിൻ്റെ പ്രത്യേകത ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ ജസ്റ്റ് സ്റ്റെപ്പ് കൊടുത്തിട്ട് അതിൽ കൂടെ നമുക്ക് കയറി പോവാം. അപ്പോൾ നിങ്ങൾ കുറേ റീൽസൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു റീൽസ് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ അതിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നൊരു റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം തന്നെ കേട്ടാ, വേറെ ലെവലാണ്. ആ തണുത്ത വെള്ളത്തിൽ കൂടെ നമുക്കിങ്ങനെ കയറി പോകുക എന്നുള്ളത്. സാധാരണ നമ്മൾ കുറേ വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടെങ്കിലും വെള്ളച്ചാട്ടത്തിൽ കുളിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും, പക്ഷെ ഇതൊരു വേറൊരു ഫീല്, ഒരു പ്രത്യേക ഒരു ആംബിയൻസ് കിട്ടുന്നൊരു സ്ഥലം. പിന്നെ അത്യാവശ്യം ഹൈറ്റുള്ള വാട്ടർഫോൾസ് ആണ് കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് പറഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അതിൻ്റെ നേരെ താഴെ പോയിട്ട് നമുക്ക് കുളിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിയിലാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വാട്ടർഫോൾസ് ഉണ്ട്. ഈ അമ്പോളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർഫോൾസുകൾ നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. മെയിനായിട്ട് മഹാരാഷ്ട്രയിൽ മൺസൂൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. പ്രത്യേകിച്ച് കുറേ കോട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കോട്ട ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ പോലും അത്യാവശ്യം വാട്ടർഫോൾസുകളുണ്ട്. അതുപോലെ അമ്പോളിയിലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്പോളിയിൽ വല്ലാതെ കോട്ടകളൊന്നുമില്ല, പക്ഷേ ഇവിടുത്തെ വാട്ടർഫോൾസുകൾ ഒരുപാട് വാട്ടർഫോൾസുകളുണ്ട്. അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാട്ടർഫോൾസാണ് അമ്പോളി വാട്ടർഫോൾസ് എന്നുള്ളത്. അതിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് ബിജു സാറൊക്കെ തന്നെ കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങോട്ട് വന്നേക്കും ആരും ഫസ്റ്റ് ഒന്നും കുളിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നിരുന്നതാണ്. ഇത്രയും തണുപ്പത്ത് ആകെ മഴയും ഇതൊക്കെ ആയിട്ട് നിന്നിരുന്ന സമയമാണ്. അപ്പോൾ ആരും കുളിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നിരുന്നതാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു വാട്ടർഫോൾസ് കണ്ടിട്ട് നമ്മൾ കുളിക്കാതെ എങ്ങനെ പോവുക? എല്ലാവരും കുളിക്കാറിറങ്ങി. നമ്മളെ വണ്ടിയിലുണ്ടായിരുന്ന, നമ്മൾ ട്രാവലറിലുണ്ടായിരുന്ന 10 പേരും കുളിക്കാറിറങ്ങി. നമ്മൾ അമ്പോളിയിലേക്ക് വരുന്നത് എങ്ങനെയെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കിടക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കി നോക്കുക. നിങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അമ്പോളി ഒന്ന് വിസിറ്റ് ചെയ്യും. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് തന്നെ ഈ ഒരു മാസത്തെ ഗ്യാപ്പിൽ ഒരൊറ്റ ദിവസം മാത്രം ലീവ് എടുത്തിട്ട് നിങ്ങൾ എന്തായാലും അമ്പോളി വരും. ആ കാര്യം ഉറപ്പാണ്. അത്രയും സിമ്പിളായിട്ട് നമുക്ക് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ് അമ്പോളി എന്നുള്ളത്. ശരിക്കും ഒരു പകലുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് എക്സ്പ്ലോർ ചെയ്ത് പോവാം. കാലത്ത് തന്നെ വന്നിട്ട് ഈ അമ്പോളി വാട്ടർഫോൾസിലൊന്ന് കുളിക്കുക. പിന്നെ നിങ്ങൾ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ വീക്കെൻഡിൽ വരാതിരിക്കുക, വർക്കിംഗ് ഡേയ്സിൽ വരാൻ ശ്രമിക്കുക. വർക്കിംഗ് ഡേയ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വല്ലാതെ പോലീസും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീക്കെൻഡിലാണെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടാവും. നല്ല തിരക്കുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ കോവിഡിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതുപോലെ പോലീസുകാർ കുറച്ചൊരു സ്ട്രിക്റ്റ് ആക്കുകയും ചെയ്യും. ആൾക്കാർ കൂടിയിട്ടുണ്ടെങ്കിൽ പോലീസുകാർ ഇങ്ങോട്ട് വെള്ളത്തേക്ക് അധികം വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വർക്കിംഗ് ഡേയ്സിലാണ് ഇങ്ങോട്ട് വന്നത്. അതുപോലെ നിങ്ങളും വർക്കിംഗ് ഡേയ്സിൽ വരികയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇത്രയും ദൂരം നമ്മൾ വന്നിട്ട് ഈ വെള്ളത്തിലൊന്ന് കുളിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്ത് രസമുള്ളത്. നമ്മൾ ഈ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി മാത്രം വരുന്നല്ലോ. ഇതിൽ ഇത്രയും തണുപ്പുള്ള വെള്ളത്തിൽ, ഇത്രയും ഹൈറ്റിൽ നിന്ന് വരുന്ന വെള്ളത്തിലൊന്ന് കുളിക്കണം എന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ വന്നിട്ട് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്കിംഗ് ഡേയിൽ വരുന്നതാവും ബെറ്റർ. പിന്നെ ഇവിടെ ശരിക്കും ടിക്കറ്റൊക്കെ വെക്കുന്നുള്ള കേട്ടോ. ഇവിടെ എൻട്രൻസ് ഫീ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ കോവിഡിൻ്റെ പ്രശ്നമായതുകൊണ്ട് എല്ലതും ഓപ്പണാക്കി കൊടുത്ത് എന്നിങ്ങനെ പ്രത്യക്ഷത്തിൽ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാവും ചിലപ്പോൾ ടിക്കറ്റൊന്നും ഞങ്ങളടുത്ത് വാങ്ങിയിട്ടില്ല ആരും. ഇവിടെ 10 രൂപയുടെ ടിക്കറ്റ് ഉള്ളെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ആരും ടിക്കറ്റ് കളക്ട് ചെയ്യാനോ വേറെ ഒന്നിനോ ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. നിങ്ങൾക്ക് റോട്ടിൽ നിന്നും കാണാൻ തന്നെ സാധിക്കും ഈ വാട്ടർഫോൾസ്. നമുക്ക് കുറേ ദൂരം സഞ്ചരിച്ചിട്ട് വാട്ടർഫോൾസിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചില വാട്ടർഫോൾസിലേക്കൊക്കെ നമുക്ക് അത്രയും ടയേർഡായിട്ടാവും ചിലപ്പോൾ നമ്മൾ ചില വാട്ടർഫോൾസിലേക്കൊക്കെ പോവുക. പക്ഷേ അമ്പോളി വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡിൽ നിന്ന് ജസ്റ്റ് നോക്കിയാൽ തന്നെ നമുക്ക് ഈ വാട്ടർഫോൾസ് കാണാൻ പറ്റും. അപ്പോൾ അത്ര അടുത്താണ്. മഴക്കാലത്താണ് ഇതിൻ്റെ ഭംഗി ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അപ്പോൾ മഴക്കാലത്ത് തന്നെ നിങ്ങൾ വരണം. നോക്കി നോക്ക് നിങ്ങൾ, എന്ത് ഭംഗിയല്ലേ കാണാൻ. മറ്റേ ബാഹുബലിയിലത്തെ ഒരു വാട്ടർഫോൾസൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും. അതുപോലത്തെ ഒരു വാട്ടർഫോൾസാണ്. നമുക്കിങ്ങനെ കുറേ പാറകളൊക്കെ ഉണ്ട്. അതിൽ കൂടെ ഒക്കെ നൈസായിട്ട് ഇങ്ങനെ കയറിയിട്ടൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ പോവാം. അതിൻ്റെ മേലൊക്കെ കുറേ നേരം പോയിടിക്കാം. ആരും നമ്മളെ കൺട്രോൾ ചെയ്യാനൊന്നുമില്ല. അങ്ങനത്തെ ഒരു വാട്ടർഫോൾസാണ് അമ്പോളി വാട്ടർഫോൾസ് എന്നുള്ളത്.
ഇത് മാത്രമല്ല കേട്ടോ, കുറേ വാട്ടർഫോൾസ് ഇനിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അമ്പോളി വാട്ടർഫോൾസൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് പതുക്കെ നൈസായിട്ട് താഴത്തേക്ക് ഇറങ്ങാണ്. സിറാജ് കുറച്ച് സ്ലോ മോലൊക്കെ നടക്കണം എന്ന് പറഞ്ഞിട്ട് സിറാജ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വാട്ടർഫോൾസിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ സ്റ്റെപ്പിൽ കൂടെ നടക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ റീൽസൊക്കെ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടില്ല എന്ന് മാത്രം. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയാനുള്ളത് ഈ വാട്ടർഫോൾസിൻ്റെ ഈ സ്റ്റെപ്പിൽ കൂടെ നമ്മളിങ്ങനെ കയറി വരുന്നൊരു വീഡിയോ എടുക്കുക, ആ വാട്ടർഫോൾസ് ഒന്ന് കാണിച്ചു കൊടുക്കുക. അതിനൊരു സോങ് കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ. അതെന്തായാലും നമ്മൾ ഇൻസ്റ്റയിൽ റീൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കി വെക്കുക. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഫോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചില സമയത്തുണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തം മൂടിയിട്ടുണ്ടാവും. ഇത് അമ്പോളി വാട്ടർഫോൾസിൻ്റെ വെള്ളം താഴോട്ട് പോകുന്നതാണ്. ശരിക്കും അമ്പോളി വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ കൂടെ വെള്ളം വരിക, എന്നിട്ട് റോഡിൻ്റെ അടിയിൽ കൂടെയാണ് താഴോട്ട് പോകുന്നത്. ഇങ്ങനെയാണ് എല്ലാ വാട്ടർഫോൾസും ഉള്ളത് കേട്ടോ. പിന്നെ ഫോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്നും കാണാൻ പറ്റില്ല, പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വിഷ്വൽസും നമുക്ക് കാണിച്ചു തരും. അങ്ങനത്തെ ഒരു ക്ലൈമറ്റുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഈ തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ ചൂടുള്ള എന്തെങ്കിലും കഴിക്കണം നമുക്ക് എന്തായാലും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ കാലത്ത് തന്നെ കടകൾ തുറന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എന്തായാലും നമ്മൾ വിട്ടില്ല, അവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ടോ എല്ലാതും ട്രൈ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന സാധനം എന്നൊന്നുമില്ല, എല്ലാതും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മൾ 10 ആൾക്കാരുണ്ട്. പിന്നെ ചായയുടെ പ്രത്യേകത പറഞ്ഞാൽ ചായയുടെ ഒരു വിരലിൻ്റെ വലിപ്പമുള്ള ചായ, അത്രയും ചെറിയ ഗ്ലാസ്സിലാണ് ആ ചായ തന്നിട്ടുള്ളവർ. പക്ഷേ ആ കുറച്ചാണെങ്കിൽ പോലും വേറെ ലെവലാട്ട ചായ, നല്ല അടിപൊളി ചായയാണ്. പിന്നെ ഇവിടുത്തെ കുറേ പൊരിക്കടികൾ, അങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ട്, എല്ലാതും ട്രൈ ചെയ്ത്. പക്ഷെ ഇതൊക്കെ കഴിച്ചിട്ട് നമ്മളെ വിശപ്പൊന്നും മാറിയിട്ടില്ല. നമ്മളെ വിശപ്പ് മാറണമെങ്കിൽ നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തന്നെ വേണം. അപ്പോൾ അമ്പോളി വാട്ടർഫോൾസിൻ്റെ അടുത്ത് അങ്ങനത്തെ ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ, ചെറിയ സ്നാക്സും ടീയും കിട്ടുന്ന ഷോപ്സുകളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വന്ന് നല്ലൊരു ഹോട്ടൽ കിട്ടി. പക്ഷേ ഇവിടുത്തെ ഹോട്ടൽസിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ 2-3 ഹോട്ടലിൽ അന്വേഷിച്ചു. അപ്പോഴൊക്കെ അറിയാൻ കഴിഞ്ഞത് നമ്മൾ ആളുകൾ വന്നതിൻ്റെ ശേഷം മാത്രമാണ് ഓരോ ഫുഡ് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഫുഡ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെ കുറേ റൂംസുകളൊക്കെ ഉണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ അമ്പോളി വാട്ടർഫോൾസിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് റൂം എടുത്ത് നിൽക്കാൻ പറ്റും. ചെറിയ എമൗണ്ടുകളൊക്കെ വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഈ ഹോട്ടലിൽ കയറിയപ്പോൾ ഇങ്ങനത്തെ കുറേ പ്രത്യേകതയുള്ള കുറേ സാധനങ്ങൾ കണ്ടിട്ടാണ്. ഇപ്പോൾ ഇത് വിറ്റാമിൻ സി ഒക്കെ കൂടുതലുള്ള സംഭവം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു സിറപ്പ് വരുന്നുണ്ട്, ആ സിറപ്പാണിത്. ഇത് വെള്ളത്തിൽ നമുക്ക് കലക്കിയിട്ട് കുടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ട്. ഇപ്പോൾ ഇത് മാങ്ങയുടെ പൾപ്പാണ്. ആ പൾപ്പ് ഉണക്കിയിട്ടുള്ളൊരു സംഭവമാണ്, ഒരു ഹൽവ പോലൊക്കെ അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ. അതുപോലെ കുറേ ഐറ്റംസുകൾ, കുറേ ഫ്രൂട്ട്സുകളുടെ കുറേ ഐറ്റംസുകൾ ഇവിടെ കാണാൻ സാധിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാം. ഒരു വെറൈറ്റി അല്ലേ, നമുക്ക് നാട്ടിലൊന്നും അങ്ങനെ കിട്ടാത്ത കുറച്ച് ഐറ്റംസുകളാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഈ അമ്പോളിയിൽ വരികയാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് വാങ്ങിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ ഇവിടെ, നമ്മളിതുവരെ കാണാത്ത കുറേ ഐറ്റംസുകൾ. ഇതൊക്കെ ഷുഗറിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സംഭവം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അമ്പോളി വരുമ്പോൾ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇപ്പോൾ കോവിഡിൻ്റെ പ്രശ്നങ്ങളുള്ള കാരണം കൂടുതൽ ടൂറിസ്റ്റുകളൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ടൂറിസ്റ്റുകൾ കൂടുതൽ വരാത്ത കാരണം നമ്മൾ ചെന്നതിൻ്റെ ശേഷം മാത്രമാണ് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും ഉണ്ടാക്കി തരുള്ളൂ. നമ്മളിപ്പോൾ ഒരു 2-3 ഹോട്ടലിൽ കയറിയിട്ടാണ് ഈ ഹോട്ടലിൽ ഇരിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ പുറത്ത് കുറച്ച് ഫോഗ് വന്നപ്പോൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു ഫോഗുള്ള സ്ഥലത്ത് വന്നിട്ട് നമുക്ക് എത്ര ഫോട്ടോസും എത്ര വീഡിയോസും എടുത്താലും മതിയാവുക. അപ്പോൾ ആ മരത്തിൻ്റെ ഭംഗി തന്നെ നോക്കി നോക്കി നിങ്ങൾ, ഒരു തരി ഇല പോലും ഇല്ല, എന്നാൽ പോലും ആ ഫോഗിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്ത് രസമാണ് കാണാം അല്ലേ. നമ്മളെടുത്ത് കുറേ ഫോട്ടോസുകൾ. അപ്പോഴത്തും ഭക്ഷണമൊക്കെ ആയി എന്നിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഭക്ഷണം അടിപൊളി ഫുഡൊക്കെ തന്നെ ഉണ്ടാ, നല്ല അടിപൊളി ബൂരും മസാലയൊക്കെ കൂടിയിട്ട് ഒരു വെറൈറ്റി കറികളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഫുഡ് തന്നെ. ഫുഡിനൊന്നും ഒരു കുറ്റം പറയാനില്ല. അപ്പോൾ എന്തായാലും അമ്പോളിയിലത്തെ വാട്ടർഫോൾസ് കഴിഞ്ഞ് അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഇനി നമ്മൾ പോകുന്നത് ഒരു കിടിലൻ സ്പോട്ടിൽ കണ്ട, ആ സ്പോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ വീഡിയോസ് നമുക്ക് അടുത്തതിൽ കാണാം, അതല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്ത് ആയി പോകും. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്ത വീഡിയോമാര് നിങ്ങളെ മുന്നിൽ തന്നെ തിരിച്ചു വരും. അതുവരെ ബൈ.